വെൽക്കം ടു എംപ്ലിൻറ്റ് മീഡിയ. നമ്മുടെ രാജ്യം എവിടേക്കാണ് പോകുന്നത്? ഇതെൻ്റെ ചോദ്യം മാത്രമല്ല, മീഡിയ മാത്രം ഉന്നയിക്കുന്ന ചോദ്യമല്ല, രാജ്യത്ത് പലരും ചോദിച്ചു തുടങ്ങിയ ഒരു ചോദ്യമാണ്. ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച ലോകേഷ് എന്ന് പറയുന്ന 43 വയസ്സുകാരനെ, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരാളെ, ഗ്രേറ്റർ നോയിഡയിൽ, ഡൽഹിയുടെ പ്രാന്തപ്രദേശത്തുള്ള ഗ്രേറ്റർ നോയിഡയിൽ ബിരിയാണി വിറ്റതിന് പിടിച്ച് തല്ലിയവർ ആരൊക്കെയാണെന്ന് നമുക്ക് ഊഹിക്കാം, പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ജീവിക്കാൻ വേണ്ടി ഡൽഹിയുടെ ഏറ്റവും ഇപ്പോൾ വികസിക്കുന്ന ഒരു മേഖലയായ ഗ്രേറ്റർ നോയിഡയിൽ UPയോട് ചേർന്നിട്ടുള്ള നമ്മുടെ ഇപ്പോൾ പറയുന്ന നമ്മുടെ യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രിയായ UPയോട് ചേർന്നുള്ള നോയിഡയിലെ ജീവിക്കാൻ വേണ്ടി വഴിയരികിൽ ബിരിയാണി വിറ്റ യുവാവ് 43 വയസ്സുകാരനായ ലോകേഷിനെയാണ് ഒരുപാട് ആൾക്കാർ തല്ലി ചതച്ചത്. വെള്ളിയാഴ്ച നടന്ന സംഭവം, കേസ് ഇന്നാണ് എടുത്ത് റിപ്പോർട്ട് വന്നിരിക്കുന്നത്, ദേശീയ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് വന്നിരിക്കുന്നു. അയാളോട് ലോകേഷോട് ചോദിച്ചത്, നിനക്ക് ബിരിയാണി വിൽക്കാൻ ആരധികാരം തന്നു? നിന്റെ ജാതിയിൽപ്പെട്ടവർ ഇത് വിൽക്കാൻ അർഹരല്ല, നീ പിന്നെന്തിനു വിറ്റു? അപ്പോൾ ഈ രാജ്യത്ത് ഏത് ജോലി ചെയ്യാനും ഇങ്ങനെ ജാതിയും മതവും വേണമെന്ന് വന്നിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മുടെ രാജ്യം ഇപ്പം എത്തിയിരിക്കുന്നത്. നമ്മുടെ കേരളം എടുക്കുക, ഇവിടെ ഏത് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരോ മറ്റു വിഭാഗത്തിൽപ്പെട്ടവരോ ഇവിടെ റോഡരികിൽ ജീവിക്കാൻ വേണ്ടി ബിരിയാണി ഉണ്ടാക്കി വിറ്റാൽ കേരളത്തിലെ സമൂഹം അത് തടയുമോ? UPയിൽ ഇപ്പോഴും അത് സംഭവിക്കുന്നു, ഡൽഹി തൊട്ടടുത്തുള്ള ഗ്രേറ്റർ നോയിഡയിൽ അത് സംഭവിക്കുന്നു. അപ്പം നമ്മുടെ രാജ്യം എവിടേക്കാണ് പോകുന്നത്? ഇപ്പോൾ പറയുന്ന പൗരത്വ നിയമം, അതിൻ്റെ ഭേദഗതി ഇപ്പോൾ വന്നു കഴിഞ്ഞു, ദേശീയ പൗരത്വ നിയമ ഭേദഗതി വന്നു കഴിഞ്ഞു, ലോക്സഭ പാസ്സാക്കി, ലോക്സഭയിലെ മൃഗീയ ഭൂരിപക്ഷം കൊണ്ട് രാജ്യസഭയിലും ഭൂരിപക്ഷം ഉണ്ടാക്കി പാസ്സാക്കി, രാഷ്ട്രപതി ഒപ്പുവെച്ചു, നിയമമായി. സുപ്രീംകോടതിയിൽ കേസുകൾ എത്തിയിരിക്കുന്നു, ഇനി സുപ്രീംകോടതിയാണ് തീരുമാനിക്കേണ്ടത്. അസ്സാമിൽ കലാപമാണ്, വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കലാപമാണ്, ബംഗാളിലേക്ക് കലാപം വ്യാപിച്ചിരിക്കുന്നു. കേരളത്തിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് ചേർന്ന്, UDFഉം LDFഉം ഒരുമിച്ച് ചേർന്ന് സംയുക്ത പ്രക്ഷോഭം നടത്താൻ തീരുമാനിച്ചു. കേരളത്തിലെ ഈ പറയുന്ന മുസ്ലിം വിഭാഗങ്ങളിൽപ്പെട്ടവർ പ്രതിഷേധ പ്രകടനങ്ങളും സമ്മേളനങ്ങളും നടത്തുന്നുണ്ട്. ഇപ്പം രാജ്യം മൊത്തം ഒരു കലുഷിതമായ അവസ്ഥയിലേക്ക് പോകുന്ന ഒരു നിയമമാണ് കേന്ദ്ര സർക്കാർ പാസ്സാക്കിയത്. അതിനെ ചലഞ്ച് ചെയ്തുകൊണ്ട്, വെല്ലുവിളിച്ചുകൊണ്ട് സുപ്രീംകോടതിയിൽ വന്ന ഹർജികളിൽ നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീംകോടതി എടുത്ത തീരുമാനം അടുത്ത മാസം കഴിഞ്ഞ് ഇത് പരിശോധിക്കാം എന്നാണ്. അതായത് രാജ്യം മുഴുവൻ ഒരു കലാപത്തിലേക്ക് പോകുമ്പോൾ ഇന്ത്യയുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളും ബംഗാളും അതേപോലെയുള്ള കേരളം ഉൾപ്പെടെയുള്ള പ്രതിഷേധങ്ങൾ അലയടിക്കുമ്പോൾ, അത്തരം വളരെ മർമ്മപ്രധാനമായ, വളരെ പ്രധാനപ്പെട്ട ഒരു കേസ് സുപ്രീംകോടതിയിൽ അത് ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അത് ഫെബ്രുവരിയിൽ പരിഗണിക്കാം എന്ന് പറയുന്ന ഒരു സുപ്രീംകോടതി, അതേസമയം അതേ സുപ്രീംകോടതിയെ ചോദ്യം ചെയ്യുകയല്ല, രാജ്യത്തെ ഏറ്റവും പരമോന്നത നീതിപീഠമാണ്, ഇത്ര കലുഷിതമായൊരു അന്തരീക്ഷത്തെ ചോദ്യം ചെയ്യുന്ന അല്ലെ പരാമർശിക്കുന്ന വിഷയം വരുമ്പോൾ അത് ഫെബ്രുവരിയിൽ പരിഗണിക്കാം എന്ന് പറയുന്ന സുപ്രീംകോടതി തന്നെ അയോധ്യ തർക്കസ്ഥലത്ത് തന്നെ രാമക്ഷേത്രം നിർമ്മിക്കാൻ കൊടുത്ത വിധിക്കെതിരെ കൊടുത്ത പുനഃപരിശോധന ഹർജികളെല്ലാം തള്ളിക്കളഞ്ഞ ഒരു കോടതിയാണ് നമ്മുടെ ഈ രാജ്യത്തുള്ളത്. അത് അടിയന്തര വിഷയമല്ല, എല്ലാം തള്ളിക്കളഞ്ഞത് തീരുമാനിച്ചു കഴിഞ്ഞു. പക്ഷെ ദേശീയ പൗരത്വ ഭേദഗതി നിയമം ഇത്ര അടിയന്തര പ്രാധാന്യമുള്ളതായിട്ടും അത് ഇപ്പോൾ കേൾക്കാൻ കഴിയില്ല എന്നാണ് നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീംകോടതി പറയുന്നത്. അപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട നീതിപീഠം എവിടെയാണ്? ശബരിമല കോടതി, ശബരിമല വിഷയം 5-അംഗ ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധി 7-അംഗ ബെഞ്ചിന് പുനഃപരിശോധിക്കാൻ വേണ്ടി വിട്ടിരിക്കുന്നു. അതേപറ്റി കഴിഞ്ഞ ദിവസം ചീഫ് ജസ്റ്റിസ് പറഞ്ഞത് എന്താണ്?
ശബരിമല അന്തരീക്ഷം വളരെ വളരെ കലുഷിതമാണ്. ഞങ്ങളിപ്പോൾ അതിൽ വിധി പറയാൻ കഴിയില്ല, പിന്നീട് കേൾക്കാം, ഡേറ്റ് തീരുമാനിച്ച് പിന്നീട് കേൾക്കാമെന്ന് പറഞ്ഞു. ഇത് രണ്ടും കൂടെ കൂട്ടി ആലോചിക്കണം. ശബരിമല വിഷയത്തിലെ വിധി ഇപ്പോൾ പുനഃപരിശോധിക്കാൻ കഴിയില്ല, അത് ഏഴംഗ ബെഞ്ചിനെ ഉടനെ തീരുമാനിക്കാം, അപ്പോൾ കേൾക്കാം എന്ന് പറയുന്ന നമ്മുടെ പരമോന്നത കോടതി, അത് അടിയന്തര വിഷയമല്ല. അതേസമയം അയോധ്യ കേസിലെ എല്ലാ ഹർജികളും തള്ളിക്കളയുന്നു, പുനഃപരിശോധന ഹർജികളെല്ലാം തള്ളിക്കളയുന്നു. ദേശീയ പൗരത്വ ഭേദഗതി നിയമത്തെ പറ്റിയുള്ള കേസുകൾ പിന്നീട് കേൾക്കാമെന്ന് തീരുമാനിക്കുന്നു. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ അടിയന്തര പ്രശ്നങ്ങൾ എന്താണെന്ന് നമ്മുടെ സുപ്രീം കോടതിക്ക് ഒരു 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 തീരുമാനം എങ്ങനെയാണ് അവരെടുക്കുന്നത്? കോടതിയെ ചോദ്യം ചെയ്യുകയല്ല. ശബരിമല അടിയന്തര വിഷയമല്ല, അത് പിന്നീട് തീരുമാനിക്കാം. ഇപ്പറയുന്ന പൗരത്വ ഭേദഗതി അടിയന്തര വിഷയമല്ല, അത് പിന്നീട് തീരുമാനിക്കാം രാജ്യകലാപത്തിലേക്ക് പോകുമ്പോൾ. പക്ഷേ അയോധ്യ അടിയന്തര വിഷയമാണ്, അതിൻ്റെ എല്ലാ പുനഃപരിശോധന ഹർജികളും ഞങ്ങൾ തള്ളിക്കളയുന്നു. ഇറ്റ് ഈസ് ഫൈനൽ. എന്തുകൊണ്ട് ഇതേ ഫൈനൽ തീരുമാനം നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്ക് ശബരിമല വിഷയത്തിലും ഈ പറയുന്ന ദേശീയ പൗരത്വ ഭേദഗതി നിയമത്തിലും എടുത്തുകൂടാ? ഇപ്പം രാജ്യത്ത് നടക്കുന്നത് എന്താണ് എന്നതിൻ്റെ ചൂണ്ടുപലകയാണ് ഇപ്പോൾ ഈ പറയുന്ന ലോകേഷിനെതിരെ നടന്ന ഈ പറയുന്ന അക്രമം. ബിരിയാണി വിൽക്കാൻ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഒരാളിന് ഈ രാജ്യത്ത് അവകാശമില്ല എന്ന് ഒരു ആൾക്കൂട്ടം തീരുമാനിക്കുകയാണ് ഗ്രേറ്റർ നോയിഡയിൽ, ഡൽഹിക്കും യു പിക്കും ഇടയ്ക്ക്. ഇപ്പോഴും യു പിയിൽ പെൺകുട്ടികൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നു, പിന്നോക്ക ജാതികളിലെ കുട്ടികൾ കൊല ചെയ്യപ്പെടുന്നു, തൊട്ടപ്പുറത്ത് ബിരിയാണി വിൽക്കുന്നവനെ അടിച്ചൊതുക്കുന്നു, വഴിയരികിൽ അടിച്ചൊതുക്കുന്നു. ഇത്തരം വിഷയങ്ങളൊന്നും നമ്മുടെ രാജ്യത്തെ അടിയന്തര പ്രശ്നങ്ങളല്ല. അടിയന്തര പ്രശ്നം അയോധ്യയിൽ രാമക്ഷേത്രം ഉയരേണ്ടത് മാത്രമാണെന്ന് നമ്മുടെ പരമോന്നത നീതിപീഠം തീരുമാനിക്കുമ്പോൾ നമ്മുടെ രാജ്യം എവിടേക്കാണ് പോകുന്നത് എന്നൊരു ചോദ്യം ബാക്കിയാവുന്നു. ആശങ്കയുണ്ട്, ഈ രാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. ഒരു കലാപം രാജ്യത്ത് പടരുകയാണ്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ബംഗാളിലേക്കും കേരളത്തിലേക്കും പടരുകയാണ്, മറ്റ് സംസ്ഥാനങ്ങളിലേക്കും പടരുകയാണ്. കേരളത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഇത് അവസാനിപ്പിക്കാം. കേരളത്തിലെ ഇപ്പോൾ ഏറ്റവും വലിയ സമുദായം ന്യൂനപക്ഷ സമുദായമാണ്, മുസ്ലിങ്ങളാണ്. രണ്ടാമത് മാത്രമേ ഈഴവ സമൂഹം വരുന്നുള്ളൂ, ഈഴവ കമ്മ്യൂണിറ്റി വരുന്നുള്ളൂ. രാജ്യം ഇങ്ങനെ കത്തി നിൽക്കുമ്പോൾ നമ്മുടെ ഈ പറയുന്ന നമ്മുടെ കേരളത്തിലെ ഏറ്റവും ഭൂരിപക്ഷ സമുദായമായ മുസ്ലിം സമുദായത്തിൻ്റെ പ്രതിഷേധം ഇക്കാര്യത്തിൽ വേണ്ടത്ര ഉണ്ടായോ എന്നൊരു ചോദ്യം ബാക്കിയാവുന്നുണ്ട്. ഇത്രയും ദിവസങ്ങളാവുന്നു. എന്ന് പറഞ്ഞാൽ കലാപം ഉണ്ടാക്കാനല്ല പറയുന്നത്, ഇതിനെതിരെ പ്രതിഷേധിക്കാൻ അവകാശമുള്ള ഈ നാട്ടിലെ ജനങ്ങൾ, ഇപ്പോൾ ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായമായ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ അവരുടെ സംഘടനകളുടെ ഭാഗത്തു നിന്ന് ദേശീയ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയും ഈ പറയുന്ന ദേശീയ ഈ പൗരത്വ രജിസ്ട്രി അതിനെതിരെയും ഇപ്പോൾ ഈ പറയുന്ന ആൾക്കൂട്ട മർദ്ദനം കൊലപാതകങ്ങൾക്കെതിരെയും ഒക്കെ എന്ത് ശബ്ദം ഉയരുന്നു എന്നൊരു വലിയ ചോദ്യമാണ്. ഇത് കേരളത്തിലെ മുസ്ലിം സമൂഹം മാത്രമല്ല, കേരളത്തിൽ ജീവിക്കുന്ന എല്ലാ വിഭാഗങ്ങൾക്കും, ജാതി മതം ചിന്ത ഒക്കെ അവിടെ നിൽക്കട്ടെ, അത് വെച്ചുകൊണ്ട് എല്ലാവർക്കും പ്രതികരിക്കാൻ കഴിയില്ലേ? എന്തുകൊണ്ട് കേരളം മൗനം പാലിക്കുന്നു? ഇവിടെ പറയുന്ന ഭരിക്കുന്ന ഇടതുപക്ഷവും UDFഉം പ്രതിപക്ഷവും ഇതിനെതിരെ രംഗത്ത് വരുമെന്ന് പറഞ്ഞിട്ടും കേരളത്തിൽ എന്തുകൊണ്ട് ഒരു വലിയ ഒരു പ്രതിഷേധം ഉണ്ടാവുന്നില്ല? എന്തുകൊണ്ട് കേരളത്തിലെ മുസ്ലിം സമൂഹം മൗനം പാലിക്കുന്നു? കോഴിക്കോട്ട് മലബാറിലൊക്കെ വലിയ യോഗം നടന്നു കഴിഞ്ഞ ദിവസം, അത് മറക്കുന്നില്ല, കാണാതല്ലേ പറയുന്നത്. ഒരു യോഗം കൂടി പിരിഞ്ഞാൽ മതിയോ? രാജ്യത്തെ ബാധിക്കുന്ന ഇത്രയും ഗുരുതരമായൊരു നിയമം പാസാക്കിയപ്പോൾ, പാർലമെൻറ്റ് പാസാക്കി രാഷ്ട്രപതി ഒപ്പിട്ടപ്പോൾ, അത് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ, അത് അടുത്ത മാസം കഴിഞ്ഞ് പരിഗണിക്കാമെന്ന് സുപ്രീം കോടതി പറയുമ്പോൾ, നമ്മുടെ നാട്ടിലെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ ഇത്രയും സെക്കുലർ
സംസ്കാരം സൂക്ഷിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന കേരളത്തിലെ ജനങ്ങൾ എന്തേ മൗനം പാലിക്കുന്നു? ഇതൊരു വലിയ ചോദ്യമല്ലേ? അപ്പോൾ ഫാസിസത്തിൻ്റെ വരവിനെ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാകുന്നു എന്നതിൻ്റെ ഒരു മൗന അനുവാദമല്ലേ ഇത്തരം പ്രക്ഷോഭങ്ങളോ പ്രതിഷേധങ്ങളോ ഉണ്ടാവാത്തത് എന്നത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ?